ട്രെയിൻ യാത്ര ചെയ്യുമ്പോൾ ഓരോ കോച്ചിൻ്റെയും ഉള്ളിൽ മുകൾ ഭാഗം വാളിൽ അലാറാം ചങ്ങലയുടെ കൈപ്പിടി തൂങ്ങിക്കിടക്കുന്നത് കാണാം. എന്നാൽ അത് അധികമാരും ശ്രദ്ധിക്കാറില്ല. അത് എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്നും നമുക്ക് അറിവില്ല. ന്യായമായ കാരണങ്ങളുണ്ടെങ്കിൽ എത്ര വേഗതയിൽ ഓടുന്ന തീവണ്ടിയെ നിർത്താൻ പോലും ഈ ചങ്ങലയ്ക്ക് കഴിയും. ന്യായമായ കാരണത്തിലല്ലാതെ ചങ്ങല വലിച്ച ആൾക്ക് ഇന്ത്യൻ റെയിൽവേ ആക്ടിൻ്റെ 141 വകുപ്പ് പ്രകാരം 1000 രൂപ പിഴയോ അല്ലെങ്കിൽ 1 വർഷത്തെ ജയിൽ ശിക്ഷയോ അല്ലെങ്കിൽ 1000 രൂപയും 1 വർഷത്തെ തടവും അനുഭവിക്കേണ്ടതാണ്. ഈ ശിക്ഷ ഇന്നും നിലവിലുള്ളതാണ്. വണ്ടി കോച്ചിന് അപകടം സംഭവിക്കുക, കോച്ചിന് തീ പിടിക്കുക, വണ്ടിയിൽ നിന്ന് യാത്രക്കാർ വീഴുക, വണ്ടിയിൽ കുറ്റകൃത്യങ്ങൾ നടക്കുക എന്നിവയെല്ലാം ചെയിൻ വലിച്ചു നിർത്താൻ പറ്റിയ കാരണങ്ങളാണ്. എന്നാൽ കയ്യിൽ നിന്ന് മൊബൈൽ വീഴുന്നത് വണ്ടി നിർത്തിക്കാൻ പറ്റിയ കാരണമല്ല. അഥവാ മൊബൈൽ വീണാൽ അടുത്ത സ്റ്റേഷനിൽ ഇറങ്ങി സ്റ്റേഷൻ മാസ്റ്റർക്ക് അല്ലെങ്കിൽ RPFന് ഒരു പരാതി എഴുതി കൊടുക്കാവുന്നതാണ്. ന്യായമായതല്ലാത്ത കാരണങ്ങളാൽ ചങ്ങല വലിച്ചാൽ മേൽ സൂചിപ്പിച്ച ശിക്ഷ ഏറ്റുവാങ്ങാം. ഒരാൾ ട്രെയിൻ ചങ്ങല വലിക്കുന്ന അവസരം ട്രെയിനിൽ ആയിരക്കണക്കിന് മറ്റ് യാത്രക്കാർ ഓരോ തരത്തിലുള്ള അസൗകര്യം നേരിടേണ്ടി വരുന്നു എന്ന് നാം ഓർക്കണം. ഒരു കോച്ചിൽ നിന്ന് ചങ്ങല വലിച്ചാൽ റെയിൽവേ കോച്ചിലെ എയർ ബ്രേക്ക് പ്രവർത്തിച്ച് ട്രെയിൻ പെട്ടെന്ന് നിൽക്കും. ഓരോ കോച്ചുകളും തമ്മിൽ എയർ ബ്രേക്ക് പൈപ്പ് മുഖേന ബന്ധിപ്പിച്ചിട്ടുണ്ട്. ചങ്ങല വലിക്കുമ്പോൾ ആ കോച്ചിൻ്റെ പുറത്ത് ഒരു ലിവർ വഴി ബ്രേക്കിംഗ് സിസ്റ്റത്തിലെ മാറും. തൽഫലമായി ബ്രേക്ക് പൈപ്പിലെ പ്രഷർ കുറയുകയും വണ്ടിയുടെ കോച്ചുകളിലെ ഇരുമ്പ് ചക്രങ്ങളുടെ മുകളിൽ ഉള്ള ബ്രേക്ക് ഷൂ വീലിൽ അമർത്തി പിടിക്കും. ഈ മെക്കാനിക്കൽ നടപടി മണിക്കൂറിൽ 120 കിലോമീറ്റർ ഓടുന്ന വണ്ടികൾക്ക് 2 മുതൽ 4 മിനിറ്റ് വരെ മാത്രമേ എടുക്കൂ. ഈ സമയത്ത് എൻജിൻ റൂമിൽ അതിൻ്റെ അടയാളം കിട്ടുന്നു. പ്രഷർ മീറ്ററിൽ ഗേജ് കുറയ്ക്കും. ഈ അവസരത്തിൽ എൻജിൻ ഡ്രൈവർ, ഗാർഡും ടിക്കറ്റ് എക്സാമിനർമാരും ശ്രദ്ധിക്കാൻ വണ്ടിയുടെ ഹോൺ വഴി അടയാളപ്പെടുത്തും. ആരോ കോച്ചിൽ നിന്ന് ചങ്ങല പിടിച്ച അടയാളം മനസ്സിലാക്കിയ ഡ്രൈവർ എൻജിൻ നിർത്തുന്നു. ലോക്കോ പൈലറ്റ് 2 ഹ്രസ്വ ഹോണും ഒരു ദീർഘ ഹോണും അടിക്കും. ആ സിഗ്നൽ കേട്ട ഗാർഡും TTയും ഓരോ കോച്ചിൻ്റെ പുറത്തുള്ള കീ ലിവർ പരിശോധിക്കും. ആ ഹെഡ് മറഞ്ഞു കിടക്കുന്നതും ആ കോച്ചിൻ്റെ ബ്രേക്ക് വൈൻഡ് പൈപ്പ് മെക്കാനിക്കലായി തുറന്നാൽ ഷ് എന്ന ശബ്ദം കേട്ടിട്ടും കോച്ച് കണ്ടുപിടിക്കും. അതിനുള്ളിൽ കയറി വലിച്ച ആളെ കണ്ടുപിടിക്കും. ഫൈൻ ഈടാക്കും. പണമടയ്ക്കുന്നില്ലെങ്കിൽ റിപ്പോർട്ട് തയ്യാറാക്കി RPFനെ ഏൽപ്പിക്കും. മജിസ്ട്രേറ്റ് കോടതിയിൽ കേസ് ഫയൽ ചെയ്യും. കോടതി ശിക്ഷിക്കും.